ഹരിപ്പാട് സ്വദേശിയും ഇപ്പോൾ മുംബൈ വിരാറിൽ താമസിക്കുന്നതുമായ ശ്രീമാൻ ശ്രീഹരിയുടെ സൃഷ്ടിയായ ആത്മസഖ്യം എന്ന കവിത അദ്ദേഹത്തിൻ്റെ ഇളയ സഹോദരൻ ശ്രീ രഞ്ജിത്ത് ആലപിക്കുന്നു. ആത്മസഖ്യം. വെട്ടിപ്പിടിച്ചതും തട്ടിപ്പറിച്ചതും കെട്ടിപ്പടുത്തതും നഷ്ടമാകും. വെട്ടിപ്പിടിച്ചതും തട്ടിപ്പറിച്ചതും കെട്ടിപ്പടുത്തതും നഷ്ടമാകും. ഇഷ്ടമായി എന്നെന്നും ഒട്ടിപ്പിടിക്കുവാൻ കഷ്ടമീ ലോകത്തിലെന്തു കിട്ടും? പെറ്റുമുലയൂട്ടി തന്നെ താനാക്കിയ മാതാവൊരു നാൾ പിരിഞ്ഞു പോകും. തൻ വിരൽ തുമ്പിൽ പിടിപ്പിച്ചു തന്നോളമെത്തിച്ച താതനും വിട്ടുപോകും. അർത്ഥപ്രാണേശ്വരി എന്നു സങ്കൽപ്പിച്ചു മാറോടണച്ചവൾ എത്ര കാലം, മൽപ്രാണനെന്നോ നിനച്ചുള്ള മക്കളും എക്കാലവും തുണയാകുകില്ല. ബന്ധുവും മിത്രവും ശത്രുവുമെല്ലാം ഒരു വേള നമ്മെ പിരിഞ്ഞു പോകും. സമ്പാദ്യമെന്നഭിമാനിച്ചതൊക്കെയും വിട്ടുപോകാതെ നിവൃത്തിയില്ല. വീടും കുടുംബവും പേരും പെരുമയും അല്പനാൾ കൊണ്ടെല്ലാം അന്യമാകും. സ്വന്തമെന്നോതുവാൻ വേണ്ടുന്ന വാക്കുകൾ ശബ്ദനാളത്തിൽ നിലച്ചു പോകും. സ്വന്തമെന്നോതുവാൻ വേണ്ടുന്ന വാക്കുകൾ ശബ്ദനാളത്തിൽ നിലച്ചു പോകും. ജ്ഞാനേന്ദ്രിയങ്ങളഞ്ചെണ്ണവും പ്രായേണ ജ്ഞാനപ്രകാശം തരാതെയാകും. കർമ്മേന്ദ്രിയങ്ങളും വാർദ്ധക്യമാകവെ സാവധാനത്തിൽ പണി മുടക്കും. സൗന്ദര്യമെന്നഭിമാനമാർന്നുള്ള ത്വക്കും മുടിയും വികൃതമാകും. പുഞ്ചിരി ആകർഷകമാക്കി തീർത്തുള്ള ദന്തങ്ങളൊന്നൊന്നായി വീണുപോകും. ഊട്ടി വളർത്തി കൊഴുപ്പിച്ച ദേഹവും കാലക്രമത്തിൽ ക്ഷയിച്ചു പോകും. ഇഷ്ടമായി നഷ്ടപ്പെടാൻ തയ്യാറല്ലെങ്കിൽ കഷ്ടമായി ജീവൻ വെടിഞ്ഞു പോകും. നന്നായി രുചിച്ചാസ്വദിച്ചുള്ള ഭക്ഷണം അല്പം കഴിഞ്ഞാൽ മലമാകയായി ജീവവായു പോലും അല്പനേരം കൊണ്ട് ജീവഹാനിക്കുള്ള ഹേതുവാകും. യാത്രക്കിടയിലെവിടെയോ കിട്ടിയോരാസനം സ്വന്തമെന്നോതും പോലെ സ്വന്തമെന്നോതുവാനില്ലവനിയിൽ എല്ലാം ഒരു വേള സ്വപ്നതുല്യം. സ്വന്തമെന്നോതുവാൻ ഇല്ലവനിയിൽ എല്ലാം ഒരു വേള സ്വപ്നതുല്യം. വെട്ടിപ്പിടിച്ചതു ഞാനാണെന്നോർക്കണം, തട്ടിപ്പറിച്ചതും ഞാൻ തന്നെടോ. കെട്ടിപ്പടുത്തതും ഞാൻ തന്നെ, പിന്നെ ഈ നഷ്ടം സഹിപ്പതും ഞാൻ തന്നെടോ.
ജന്മമെടുത്തതും ഞാനാണു സത്യത്തിൻ മൃത്യുവിൻ നേരെ ചരിപ്പതും ഞാൻ. ശൈശവം ബാല്യവും കൗമാര യൗവന വാർദ്ധക്യമെല്ലാം കടന്നതും ഞാൻ. ഉണ്ടങ്ങുറങ്ങി ഉണർന്നതും മധ്യത്തിൽ സ്വപ്നങ്ങൾ കണ്ടതും ഞാനല്ലയോ. സൗഖ്യവും ദുഃഖവും ശീതവും ഉഷ്ണവും എല്ലാം അനുഭവിച്ചുള്ളതും ഞാൻ. എന്നും എന്നോടൊപ്പമുണ്ടായിരുന്നതും ഉള്ളതും ഉണ്ടായിരിക്കുന്നതും കേവലം ഞാൻ മാത്രമെന്നറിഞ്ഞിടുവാൻ കഷ്ടമീ ജന്മം മുഴുക്ക വേണോ. ഞാനാരിതെന്നങ്ങതാരാഞ്ഞിടുമ്പോഴോ ബോധം വരുന്നു ഞാൻ ബ്രഹ്മമെന്ന്. വിശ്വവും വിശ്വത്തിനാധാരവും വിശ്വനാഥനും ഞാനുമാ ബോധമെന്ന്. ബോധത്തിൽ ബോധമായി ബോധ്യപ്പെടുന്നേരമാനന്ദവാരിധിയാണു സത്യം. സത്യമറിയാത്ത കാലമതത്രയും യാചകരായി കരഞ്ഞു തീർക്കാം. സത്യമറിയാത്ത കാലമതത്രയും യാചകരായി കരഞ്ഞു തീർക്കാം. ഹരിപ്പാട് സ്വദേശിയും ഇപ്പോൾ മുംബൈ വിരാറിൽ